നമസ്കാരം ഫ്രണ്ട്സ്, ഗരമസാലയുടെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ്. ഫിഷ് ഗ്രില്ലാണ്, ബട്ടർ ഗാർലിക് ഫിഷ് ഗ്രില്ലാട്ടോ. നല്ലൊരു മെയിൻ ഡിഷായിട്ട് സെർവ് ചെയ്യാവുന്നതാട്ടോ നമുക്കിത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് നമ്മുടെ ഈ ബട്ടർ ഗാർലിക് ഫിഷ് ഗ്രില്ല് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഗാർലിക് ബട്ടർ ഫിഷ് ഗ്രില്ല് റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഫിഷ് എടുത്തിട്ടുണ്ട്. ഇത് കട്ട്ലയാണ്, നല്ല നീളത്തിലുള്ള പീസുകളായിട്ട് തന്നെ മുറിച്ചെടുത്തിരിക്കുക കേട്ടോ ഈ കട്ട്ലയാണ്. ഇനി നമുക്കിതിനെ മാരിനേറ്റ് ചെയ്തെടുക്കാം. മാരിനേഷന് വേണ്ടിയിട്ട് ഇവിടെ ഞാനൊരു ബൾബ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കാന്താരിമുളകും അര ടീസ്പൂൺ പെരിഞ്ചീരകം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. നമുക്ക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള മിക്സിനെ ഞാൻ ഈ ഫിഷിൻ്റെ മുകളിലോട്ട് ചേർക്കുക കേട്ടോ. കഴിഞ്ഞത്ര അരച്ചെടുക്കാം. വളരെ സിമ്പിൾ മാരിനേഷനാണ് കേട്ടോ വരുന്നത്. ഇനി നമുക്കിതിലോട്ട് ലെമൺ ജ്യൂസ് ചേർക്കാം. ഒരു ഹാഫ് ലെമൺ ഞാൻ പിഴിഞ്ഞൊഴിക്കുകയാണ് ചെയ്യുന്നത്. അടുത്തതായിട്ട് ഞാൻ സോയ സോസ് ചേർക്കുകയാണ്. ഒരു കാൽ ടീസ്പൂണൊക്കെ മതി, ഒരുപാട് ആവശ്യമില്ല. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. നന്നായിട്ട് ഇത് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഫിഷിനെ നമുക്ക് കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. ഒരു മണിക്കൂറൊക്കെ ഇരിക്കുകയാണ് എങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. ഇനി നമ്മൾ സാധാരണ ഒരു ഫിഷ് ഫ്രൈ പോലെ ആയിരിക്കില്ല, കുറച്ച് വൈറ്റിഷ് ടെക്സ്ചർ ആയിരിക്കും കേട്ടോ ഇതിന്. ഇവിടെ ഞാൻ 2 ടേബിൾ സ്പൂൺ ബട്ടർ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മെൽറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഫിഷിലോട്ട് ചേർത്ത് മിക്സ് ചെയ്ത് വയ്ക്കാം. മെൽറ്റ് ചെയ്തിട്ടുള്ള ബട്ടർ ഇതിൻ്റെ മുകളിൽ ഞാൻ ചേർത്ത് വയ്ക്കുക കേട്ടോ. ഇനി ഇത് വേണമെങ്കിൽ ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് ചേർത്താലും മതി, എന്നാലും ആ സമയത്ത് കുറച്ച് ചേർക്കണം. ഇപ്പോഴേ ഞാൻ കുറച്ച് ചേർക്കുന്നുള്ളൂ. നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഫിഷ് അടച്ച് വയ്ക്കാം. 1-2 മണിക്കൂറിന് ശേഷമേ ഉള്ളൂ ഞാൻ ഗ്രില്ല് ചെയ്യുന്നത്. ഇവിടെ ഞാൻ ഗ്രിൽ പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് പകരമായിട്ട് നമുക്ക് ഓവനിൽ ബേക്ക് ചെയ്താലും മതി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഉണ്ടാക്കുന്നത് ബട്ടർ ഗാർലിക് ഫിഷ് ഗ്രില്ലാണ്. അപ്പോൾ ഞാനിവിടെ ബട്ടർ ചേർത്തിട്ട് നമ്മുടെ പാൻ ഒന്ന് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ബട്ടറിൻ്റെ ആവശ്യമില്ല, പക്ഷേ കുറച്ച് അത്യാവശ്യം കുറച്ച് ബട്ടർ ഉണ്ടാവുന്നത് നല്ലതാണ്. പിന്നെ ഒരു ഓയിലി ഫിഷാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് വളരെ കുറച്ച് ബട്ടർ യൂസ് ചെയ്താൽ മതി കേട്ടോ. ഇതിൽ നിന്ന് തന്നെ ഓയില് വരുമല്ലോ. ഇനി മാരിനേറ്റ് ചെയ്ത് വെച്ച ഫിഷിനെ നമുക്ക് റെഡി ചെയ്യാം കേട്ടോ. ഇനി നമ്മുടെ ഫിഷ് ഗ്രില്ലായിട്ട് വെക്കേ. 1 മിനിറ്റ് ആദ്യം നമുക്ക് ഹൈ ഫ്ലെയിമിൽ വയ്ക്കാം. 2 മിനിറ്റിന് ശേഷം നമുക്കിത് തിരിച്ചിടാം കേട്ടോ. വളരെ സൂക്ഷിച്ചിട്ട് തന്നെ തിരിച്ചിടണം. നമ്മുടെ ചിക്കൻ ഗ്രില്ല് പോലെ അത്ര ഈസി അല്ല കേട്ടോ ഫിഷ് ഗ്രില്ല്. ഗ്രില്ല് പാനിൽ നിന്ന് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, പൊട്ടാനുള്ളൊക്കെ സാധ്യത ഉണ്ടാവും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ കെയർ ചെയ്യണം. ഇനി ഈ സൈഡിലൂടെ നമ്മുടെ ഫിഷ് 1.5 മുതൽ 2 മിനിറ്റ് വരെ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഗ്രില്ല് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഗ്രില്ല് ഈ സൈഡും ഇപ്പോൾ കുക്കായിട്ടുണ്ട്. ഇത്ര മതി, ഫിഷ് ആയതുകൊണ്ട് ഓവർ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അത് ഓരോ ഫിഷിനും അനുസരിച്ചിരിക്കും. ഇനി ഗ്രില്ലിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെയ്യേണ്ട കാര്യം വെജിറ്റബിൾസ് കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വെജിറ്റബിൾസൊക്കെ ഈ ഗ്രില്ലിൻ്റെ ഈ ഫിഷ് ഗ്രില്ലിൻ്റെ കൂടെ തന്നെ കുക്കായി വരികയും ചെയ്യും. കൂടാതെ ഈ ഫിഷിൽ നിന്ന് വരുന്ന ഓയിൽ, അതേപോലെ നമ്മൾ ഓൾറെഡി യൂസ് ചെയ്തിട്ടുള്ള ബട്ടർ, ഇതിലൊക്കെ ഇടുന്ന ഈ വെജിറ്റബിൾസ് ലൈറ്റായിട്ട് കുക്കാം കേട്ടോ. ഇനി 2 പീസ് കൂടെ ഫിഷ് ഗ്രില്ല് ചെയ്യാണ്ട് ഞാനിത് പാനിൽ നിന്ന് മാറ്റിയിട്ട് അടുത്തത് കുക്ക് ചെയ്യാം. നമുക്കിത് സേവിങ് ഡിഷിലോട്ട് മാറ്റാം കേട്ടോ. ഇതുപോലെ നമ്മുടെ ബാക്കിയുള്ള സ്ലൈസ് കൂടെ നമുക്ക് ഗ്രില്ലിലെടുക്കാം കേട്ടോ. അതിനുശേഷം നല്ല ചൂടോടുകൂടെ തന്നെ ലെമൺ വെഡ്ജസും ടൊമാറ്റോ സോസും എല്ലാം ചേർത്തിട്ട് നമുക്ക് സെർവ് ചെയ്യും. അങ്ങനെ നമ്മുടെ ഡെലിഷ്യസ് ആയിട്ടുള്ള ഫിഷ് ഗ്രില്ല് റെഡി ആയിട്ടുണ്ട്. ഹെൽത്തിയാണ്, അതുപോലെ തന്നെ ബട്ടർ ബേസ് ചെയ്തിട്ടുള്ള ഫിഷ് ഗ്രില്ല് കൂടി കേട്ടോ. ഗാർലിക് ഫ്ലേവറാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീട് നല്ല അടിപൊളി റെസിപ്പികളുമായിട്ട് നമുക്ക് കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. താങ്ക് യു.